നമസ്കാരം. ആർഎസ്എസ് പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ പ്രതികളെയും പോലീസ് പിടികൂടിയതായി സൂചന. ഇടുക്കിയിൽ പെൺകുഞ്ഞ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പിടിയിലായത് പിതാവ്. ഐഎസിൽ ചേർന്ന ഒരു മലയാളി കൂടി കൊല്ലപ്പെട്ടതായി സന്ദേശം. ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെ പോലീസ് ചോദ്യം ചെയ്തു. ഒപ്പം സംവിധായകൻ ശ്രീകുമാർ മേനോനെയും പോലീസ് ചോദ്യം ചെയ്തു. ട്രെയിനുകളിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമം വർദ്ധിച്ചതായും റിപ്പോർട്ട്. കാണാം. ക്രൈംബ്രാഞ്ച് ആരംഭിക്കും. തിരുവനന്തപുരം ശ്രീകാര്യത്ത് ആർഎസ്എസ് പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ പ്രതികളെയും പോലീസ് പിടികൂടിയതായി സൂചന. സംഭവത്തിൽ നേരിട്ട് പങ്കെടുത്ത ഭായ് രതീഷിനെ പോലീസ് പിടികൂടി. രണ്ടാം പ്രതി വിജിത്തിനെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയനാക്കി. ആക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗുണ്ടാവിരുദ്ധ സ്ക്വാഡ് കാര്യക്ഷമമാക്കാൻ ഡിജിപി തിരുവനന്തപുരം സിറ്റി പോലീസിന് നിർദ്ദേശം നൽകി കഴിഞ്ഞു. തിരുവനന്തപുരം ശ്രീകാര്യത്ത് ആർഎസ്എസ് നേതാവ് രാജേഷിനെ കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ പ്രതികളും പോലീസിന്റെ പിടിയിൽ. കേസിലെ മുഖ്യപ്രതികളും കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരുമായ മണിക്കുട്ടൻ, വിജിത്ത്, പ്രമോദ്, എബി, വിപിൻ, സിബി എന്നിവരടക്കം 11 പേരാണ് പിടിയിലായത്. ഇതിൽ 7 പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഭായ് രതീഷിനെ മംഗലപുരത്തു നിന്ന് വൈകുന്നേരത്തോടെ പിടികൂടിയിട്ടുണ്ട്. സംഭവസ്ഥലത്തു നിന്ന് ലഭിച്ച തെളിവുകൾ ശാസ്ത്രീയമായി ഉറപ്പിക്കുന്നതിനു വേണ്ടി രണ്ടാം പ്രതി വിജിത്തിനെ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയനാക്കി. നഗരത്തിലെ ഗുണ്ടാ സംഘങ്ങളെ അമർച്ച ചെയ്യുന്നതിന് ഗുണ്ടാ സ്ക്വാഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് ഡിജിപി സിറ്റി പോലീസിന് നിർദ്ദേശം നൽകി. സംസ്ഥാന നോഡൽ ഓഫീസർ പി പ്രകാശിന്റെ നേതൃത്വത്തിൽ ഡിസിപി അരുൾ ആർ ബി കൃഷ്ണ, അസിസ്റ്റന്റ് കമ്മീഷണർ സുരേഷ് കുമാറും ഷാഡോ സംഘങ്ങളും ഗുണ്ടാവേട്ടയിൽ പരിശീലനം സിദ്ധിച്ചവരും ഉൾപ്പെട്ടതായിരിക്കും സംഘം. ബിജെപി ഡിവൈഎഫ്ഐ പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ബിജെപി പ്രവർത്തകരെ രാജേഷ് സഹായിച്ചതിനുള്ള വിരോധം കൊണ്ട് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ എഫ്ഐആർ റിപ്പോർട്ടിൽ പറയുന്നത്. കൊലപാതകം നടക്കുമ്പോൾ രാജേഷിന് കൂടെയുണ്ടായിരുന്ന അരുൺ എന്ന ബിജെപി പ്രവർത്തകൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ തയ്യാറാക്കിയിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ പോലീസിന്റെ കനത്ത സുരക്ഷയിലാണ് ജയിലിലെത്തിച്ചത്. സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജ് സർക്കിൾ ഇൻസ്പെക്ടർ സി ബിനുകുമാറാണ് ശ്രീകാര്യം കൊലക്കേസ് അന്വേഷിക്കുന്നത്. എസ് ജീവൻകുമാർ, തിരുവനന്തപുരം. തിരുവനന്തപുരം ശ്രീകാര്യത്ത് ആർഎസ്എസ് നേതാവിനെ കൊലപ്പെടുത്തിയ സംഘത്തിന്റെ തലവൻ മണികണ്ഠൻ സിബിഐഎം പ്രവർത്തകനാണെന്ന് വരുത്താൻ സോഷ്യൽ മീഡിയയിൽ കുപ്രചരണം നടക്കുന്നു. കഴക്കൂട്ടം മണ്ഡലത്തിലെ 124 നമ്പർ ബൂത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ ഏജന്റ് എന്നാണ് പ്രചരണത്തിന്റെ കാതൽ. കുപ്രചരണത്തിനെതിരെ 124 നമ്പർ ബൂത്തിലെ എൽഡിഎഫിന്റെ ഏജന്റ് തന്നെ രംഗത്തെത്തി. ആർഎസ്എസ് നേതാവിന്റെ കൊലപാതകത്തിലെ മുഖ്യപ്രതിയായ മണികണ്ഠന് അടുത്ത സിപിഎം ബന്ധമുണ്ടെന്ന തരത്തിലുള്ള പ്രചരണമാണ് ബിജെപി അനുഭാവികൾ നടത്തുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കഴക്കൂട്ടം മണ്ഡലത്തിലെ 124 ബൂത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ ബൂത്ത് ഏജന്റാണ് മണികണ്ഠൻ എന്ന പ്രചരണമാണ് സംഘപരിവാർ അനുകൂലികൾ സോഷ്യൽ മീഡിയയിൽ അഴിച്ചുവിടുന്നത്. എന്നാൽ ഇത് സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു തെളിവ് പോലും നിരത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടുമില്ല. ഇവർ നടത്തുന്ന കുപ്രചരണത്തിനെതിരെ 124 ബൂത്തിലെ എൽഡിഎഫ് ഏജന്റായിരുന്ന കെ രാജീവൻ രംഗത്തെത്തി. ബൂത്ത് ഏജന്റ് ഞാൻ തന്നെയാണ്. ബൂത്ത് കൺവീനറും ബൂത്ത് ഏജന്റും ഞാൻ തന്നെയായിരുന്നു. ഈ ബി ജെ പിയും കോൺഗ്രസും പറയുന്നത് തെറ്റായ രേഖകൾ പരിശോധിക്കാവുന്നതാണ്. സർക്കാരിന് തന്നെ കൊടുത്ത രേഖകളുണ്ടല്ലോ, അത് പരിശോധിക്കാവൂ. ആർക്ക് പരിശോധിച്ചാലും അറിയാവുന്നതാണ്. അതിശയിപ്പിക്കുന്നതായിരുന്നു കെ പി സി അധ്യക്ഷൻ എം എം ഹസന്റെ വാക്കുകൾ. കഴക്കൂട്ടം മണ്ഡലത്തിലെ 144 ബൂത്തിലെ എൽഡിഎഫ് ഏജന്റാണ് മണികണ്ഠൻ എന്നതായിരുന്നു ഹസന്റെ ആരോപണം. എന്നാൽ കഴക്കൂട്ടം മണ്ഡലത്തിൽ 139 ബൂത്തുകൾ മാത്രമാണുള്ളതെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഹസനും ബിജെപി പ്രചരണത്തിൽ വീണു. ചെറുവൈക്കൽ മുൻ ലോക്കൽ സെക്രട്ടറിയായിരുന്ന സാജു അലക്സിന്റെ വീട്ടിൽ ബോംബെറിഞ്ഞ കേസിലെ പ്രതിയാണ് മണികണ്ഠൻ എന്നതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് കുപ്രചരണമാണെന്ന് തെളിയിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. കണ്ണൂർ കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ തിരുവനന്തപുരം സ്വദേശിയായ ആർഎസ്എസ് പ്രവർത്തകൻ അറസ്റ്റിലായി. വാഹനം തടഞ്ഞുവെക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റുണ്ടായത്. ഇതോടെ കണ്ണൂർ ജില്ലയിൽ സംഘർഷമുണ്ടാക്കാൻ അന്യ ജില്ലകളിൽ നിന്നും ആർഎസ്എസ് ബിജെപി സംഘടനകൾ ക്രിമിനലുകളെ റിക്രൂട്ട് ചെയ്യുകയാണെന്ന സിപിഐഎം ആരോപണം തെളിയുകയാണ്. ജില്ലയിൽ സംഘർഷമുണ്ടാക്കാൻ അന്യ ജില്ലകളിൽ നിന്നും ബിജെപി ആർഎസ്എസ് സംഘം ക്രിമിനലുകളെ റിക്രൂട്ട് ചെയ്യുന്നുവെന്ന ആരോപണം സിപിഐഎം നേതാക്കളിൽ നിന്നും നേരത്തെ ഉയർന്നിരുന്നു. ഇത് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഈയിടെ കണ്ണൂരിൽ നടന്നതും. ഹർത്താലിന്റെ മറവിൽ സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ച ആർഎസ്എസ് ബിജെപി സംഘത്തെ കണ്ണൂർ തൊക്കിലങ്ങാടിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അതിലൊരാൾ തിരുവനന്തപുരം സ്വദേശിയായിരുന്നു. ആർഎസ്എസിന്റെ ഗ്രാമപ്രചാരക് ദിനുവാണ് പോലീസ് പിടിയിലായത്. തിരുവനന്തപുരത്ത് നിന്നും തൊക്കിലങ്ങാടിയിലെത്തി ഹർത്താൽ മറവിൽ വാഹനങ്ങൾ തടഞ്ഞുവെക്കുകയും യാത്രക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഘത്തിൽ ഇയാളും ഉണ്ടായിരുന്നു. സിപിഐഎം പ്രവർത്തകൻ ധനരാജ് വധക്കേസ് പ്രതികൾ പിടിയിലായപ്പോൾ ഒരാൾ തിരുവനന്തപുരം സ്വദേശിയായിരുന്നു. ആർഎസ്എസ് പ്രചാരക് കണ്ണനാണ് ധനരാജ് വധക്കേസിലെ ഒരു പ്രതി. കണ്ണൂർ ജില്ലയിൽ നടന്ന എല്ലാ അക്രമ സംഭവങ്ങളിലും ഇത്തരത്തിൽ അന്യ ജില്ലകളിൽ നിന്നുള്ള ആർഎസ്എസ് ക്രിമിനൽ റിക്രൂട്ട്മെന്റ് നടന്നിട്ടുണ്ടെന്നും
അവരെല്ലാം മുൻപ് പോലീസ് പിടിയിൽ നിന്നും രക്ഷപ്പെട്ടതാണെന്നുമുള്ള ആരോപണവും ശക്തമാവുകയാണ്. പി വി ജോഷില, ന്യൂസ് ബ്യൂറോ, കണ്ണൂർ. സേറ്റിയു കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസിന് നേരെ ബി ജെ പി ആർ എസ് എസ് ആക്രമണം. പുലർച്ചെ 2:30 ബൈക്കിലെത്തിയ അഞ്ചംഗ സംഘമാണ് ഓഫീസിന്റെ ജനൽ ചില്ലുകൾ കല്ലെറിഞ്ഞ് തകർത്തത്. ബി ജെ പി ആർ എസ് എസ് അക്രമി സംഘത്തിന്റെ നടപടിയിൽ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി വി എൻ വാസവൻ അറിയിച്ചു. ഹർത്താൽ ദിനത്തിൽ സി ഐ ടി യു മോട്ടോർ ഓഫീസ് ആക്രമിച്ചും സി പി ഐ എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രചരണ ബോർഡുകൾ തകർത്തും കോട്ടയം നഗരത്തിൽ 1.5 മണിക്കൂറോളമാണ് ബി ജെ പി ആർ എസ് എസ് അക്രമികൾ അഴിഞ്ഞാടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് പ്രവർത്തകരായ 8 അക്രമികൾ അറസ്റ്റിലായി. അതിന്റെ തുടർച്ചയായിട്ടാണ് സി ഐ ടി യു ജില്ലാ കമ്മിറ്റി ഓഫീസിന് നേരെ ഇന്ന് പുലർച്ചെ 2:30 ആക്രമണമുണ്ടായത്. 3 ബൈക്കുകളിലെത്തിയ അഞ്ചംഗ സംഘം ഓഫീസിന്റെ ജനൽ ചില്ലുകൾ കല്ലെറിഞ്ഞു തകർത്തു. സമീപത്തെ വീട്ടുകാർ ശബ്ദം കേട്ട് ഉണർന്നതോടെ അവശേഷിക്കുന്ന കല്ലുകൾ സമീപത്ത് ഉപേക്ഷിച്ച് അക്രമി സംഘം കടന്നുകളഞ്ഞു. കെ എസ് കെ ടി യു, ഡിവൈഎഫ്ഐ എന്നീ സംഘടനകളുടെ ജില്ലാ ആസ്ഥാനം കൂടിയാണിത്. ബി ജെ പി ആർ എസ് എസ് അക്രമി സംഘത്തിന്റെ നടപടിയിൽ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി വി എൻ വാസവൻ പറഞ്ഞു. ഈ പ്രവർത്തനത്തെ എല്ലാ വിഭാഗം ആളുകളും അപലപിക്കേണ്ടതാണ്. ഞങ്ങൾക്കുള്ള പ്രതിഷേധം അതിശക്തിയായ രൂപത്തിൽ രേഖപ്പെടുത്തുന്നു. ഇന്ന് സായാഹ്നത്തിൽ വലിയ പ്രതിഷേധം സി ഐ ടിയും ഡിവൈഎഫ്ഐ എല്ലാം ചേർന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. തികച്ചും ജനാധിപത്യപരമായ രൂപത്തിലുള്ള പ്രതിഷേധ യോഗവും പ്രകടനമൊക്കെയാണ് ഞങ്ങൾ സംഘടിപ്പിക്കുക. സമാധാനം ഈ നാട്ടിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ആളുകളോടും ഞങ്ങളുടെ ഈ പ്രതിഷേധത്തിൽ പങ്കാളികളാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ജില്ലാ പോലീസ് മേധാവി എൻ രാമചന്ദ്രൻ സംഭവസ്ഥലം സന്ദർശിച്ചു. ജില്ലയിലെ സി പി ഐ എം, സി ഐ ടി യു, ബി ജെ പി, ആർ എസ് എസ് ഓഫീസുകൾക്ക് സുരക്ഷ ഏർപ്പെടുത്തി. ന്യൂസ് ബ്യൂറോ, കോട്ടയം. ബി ജെ പി നേതാക്കളുടെ മെഡിക്കൽ കോളേജ് കോഴക്കേസിൽ കുമ്മനത്തിനും കോളേജ് ഉടമ ഷാജിക്കും ലോകായുക്തയുടെ നോട്ടീസ്. ബി ജെ പി പാർട്ടി തലത്തിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കണമെന്നും ലോകായുക്ത. അടുത്ത മാസം 30 കേസ് വീണ്ടും പരിഗണിക്കും. ബി ജെ പി നേതാക്കൾ ഉൾപ്പെട്ട മെഡിക്കൽ കോളേജ് കോഴ സംബന്ധിച്ച കേസിൽ ലോകായുക്ത പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ, എസ് ആർ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ആർ ഷാജിയെയും സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി സമൻസ് അയക്കാനും ലോകായുക്ത തീരുമാനിച്ചു. തൃശൂർ സ്വദേശി ടി എൻ മുകുന്ദൻ നൽകിയ ഹർജി പരിഗണിച്ചാണ് ലോകായുക്തയുടെ നടപടി. അഴിമതി സംബന്ധിച്ച് ബി ജെ പി പാർട്ടി തലത്തിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കണമെന്നും കുമ്മനം രാജശേഖരന് നൽകിയ സമൻസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരു സാക്ഷികളുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷമാകും തുടർ അന്വേഷണം നടക്കുക. ബി ജെ പി റിപ്പോർട്ട് ഹാജരാക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് റിപ്പോർട്ട് പിടിച്ചെടുക്കണമെന്നുള്ള ഉപഹർജി ലോകായുക്ത ഇന്ന് പരിഗണിച്ചില്ല. രാഷ്ട്രീയ പ്രവർത്തകർ ജനപ്രതിനിധികളോ സർക്കാർ ജീവനക്കാരോ അല്ലാത്തതിനാൽ അന്വേഷണങ്ങളോട് സഹകരിക്കേണ്ടതില്ലെന്ന നിലപാടാണ് ബി ജെ പി നേതൃത്വം സ്വീകരിച്ചിരുന്നത്. ഈ നിലപാടിനുള്ള തിരിച്ചടി കൂടിയാണ് പാർട്ടി അധ്യക്ഷനെ സാക്ഷിയാക്കിയുള്ള ലോകായുക്തയുടെ നടപടി. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. ഇടുക്കിയിൽ 3.5 മാസം പ്രായമുള്ള പെൺകുഞ്ഞു കൊല്ലപ്പെട്ട സംഭവത്തിൽ പിതാവ് അറസ്റ്റിലായി. മരിയാപുരം ഭൂതക്കുഴിയിൽ അനിലാണ് പോലീസിന്റെ പിടിയിലായത്. ഇടുക്കി ബ്യൂറോ നൽകുന്ന റിപ്പോർട്ട്. 3.5 മാസം പ്രായമുള്ള പെൺകുഞ്ഞിന്റെ കൊലപാതകത്തിൽ രക്ഷിതാക്കൾ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. മാതാപിതാക്കളെ പലതവണ ചോദ്യം ചെയ്തപ്പോൾ വൈരുദ്ധ്യം നിറഞ്ഞ മൊഴികളാണ് പിതാവ് അനിൽ നൽകിയത്. ഇതോടെ സംശയം വർദ്ധിച്ച പോലീസ് അനിലിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ രഹസ്യം പുറത്തുവന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെ: ശനിയാഴ്ച വൈകിട്ട് അനിൽ ഭാര്യയുമായി വഴക്കിടുകയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. വഴക്ക് അതിരു കടന്നതോടെ ഭാര്യ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. ഈ സമയം തൊട്ടിലിൽ കിടന്ന കുഞ്ഞ് കരയാൻ തുടങ്ങി. പലതവണ കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ അനിൽ ശ്രമിച്ചെങ്കിലും നടന്നില്ല. രോഷാകുലനായ അനിൽ കുഞ്ഞിന്റെ തല വാതിലിനോട് ചേർത്ത് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തലയോട്ടി പിളർന്നുള്ള രക്തസ്രാവമാണ് കുഞ്ഞിന്റെ മരണത്തിന് ഇടയാക്കിയത്. അനിൽ പിന്നീട് രക്ഷപ്പെടാൻ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കുകയും ഭാര്യയാണ് കുഞ്ഞിനെ മർദ്ദിച്ചത് എന്ന് പറഞ്ഞു പരത്തുകയും ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ അനിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇടുക്കി സി ഐയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പ്രതിയെ വീട്ടിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് പൂർത്തിയാക്കി. ന്യൂസ് ബ്യൂറോ, ഇടുക്കി. ഒരു മലയാളി യുവാവ് കൂടി അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് താവളത്തിൽ കൊല്ലപ്പെട്ടതായി വിവരം. കാസർഗോഡ് തൃക്കരിപ്പൂരിലെ ഇസ്മയിലിന്റെ മകൻ മർവാനാണ് കൊല്ലപ്പെട്ടത്. ഈ ബന്ധുക്കൾക്ക് സന്ദേശം ലഭിച്ചത് കാസർഗോഡ് പടനയിൽ നിന്ന് പോയ 21 അംഗ സംഘത്തിൽ കൊല്ലപ്പെടുന്ന 4-ാമനാണ് മർവാൻ. അഫ്ഗാനിസ്ഥാനിൽ അയ്യ സ്വാധീന മേഖലയായ നാങ്കർഹാറിന് സമീപമാണ് മർവാൻ ഒരാഴ്ച മുമ്പ് കൊല്ലപ്പെട്ടത്. ഈ സംഘത്തിലുൾപ്പെട്ട തൃക്കരിപ്പൂർ പടന സ്വദേശി അഷാഖ് മജീദാണ് മർവാൻ കൊല്ലപ്പെട്ട വിവരം ഫോൺ സന്ദേശം വഴി ബന്ധുക്കളെ അറിയിച്ചത്. തൃക്കരിപ്പൂരിലെ പീസ് ഇന്റർനാഷണൽ സ്കൂളിലെ ജീവനക്കാരനായിരുന്നു മർവാൻ. പടന സ്വദേശി കണ്ടി ആഫിഷുദ്ദീൻ, സാജിദ്, പാലക്കാട് സ്വദേശി ഇസ എന്നിവരാണ് 21 അംഗ സംഘത്തിൽ നേരത്തെ കൊല്ലപ്പെട്ടത്. ഇവരുടെ എല്ലാം മരണവിവരം അറിയിച്ചു വരുന്നത് ഈ സംഘത്തിനൊപ്പം നാങ്കർഹാറിലുള്ള മജീദാണ്. ഐ എസ് താവളങ്ങൾക്ക് നേരെയുള്ള ആക്രമണം രൂക്ഷമാവുകയാണെന്നും സ്ഥിതി മോശമാണെന്നും കഴിഞ്ഞ ദിവസം മജീദ് ശബ്ദ സന്ദേശം അയച്ചിരുന്നു.
ഒരു വർഷം മുമ്പാണ് കാസർഗോഡ് പഠന കേന്ദ്രീകരിച്ച് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന 21 അംഗ സംഘം അഫ്ഗാനിലെ IS കേന്ദ്രത്തിലെത്തിയത്. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. നടി ആക്രമിച്ച കേസിൽ ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെ പോലീസ് ചോദ്യം ചെയ്തു. ആലുവ പോലീസ് ക്ലബ്ബിൽ 6 മണിക്കൂറോളം അപ്പുണ്ണി നൽകിയ മൊഴികൾ പരിശോധിച്ച ശേഷം നിർണായക നീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. സംവിധായകൻ ശ്രീകുമാർ മേനോനെയും ആലുവ പോലീസ് ക്ലബ്ബിൽ ചോദ്യം ചെയ്തിരുന്നു. കേസിലെ മറ്റൊരു പ്രതിയായ വിപിൻ ലാലിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. പോലീസ് ക്ലബ്ബിൽ ക്രൈംബ്രാഞ്ച് SP സുദർശനൻ, പെരുമ്പാവൂർ CI ബൈജു പൗലോസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അപ്പുണ്ണിയെ ചോദ്യം ചെയ്തത്. മാധ്യമങ്ങളെ വെട്ടിച്ച് നാടികീയമായാണ് അപ്പുണ്ണി പോലീസ് ക്ലബ്ബിലെത്തിയത്. പൾസർ സുനി അപ്പുണ്ണിയെ നിരവധി തവണ ഫോണിൽ വിളിച്ചിരുന്നതായി കോൾ രേഖകളിൽ നിന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ തെളിവുകൾ നിരത്തിയായിരുന്നു ചോദ്യം ചെയ്യൽ. സുനി അപ്പുണ്ണിയെ വിളിച്ചപ്പോഴെല്ലാം ദിലീപിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്ന കാര്യവും പോലീസ് ചോദിച്ചറിഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ അപ്പുണ്ണി കൃത്യമായ മറുപടി നൽകിയിട്ടില്ലെന്നാണ് വിവരം. സുനിയെ അറിയില്ലെന്ന മൊഴിയിൽ ദിലീപും കാവ്യയും ഉറച്ചു നിൽക്കുമ്പോൾ അപ്പുണ്ണിയുടെ മൊഴി കേസിൽ നിർണായകമാണ്. 6 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിൽ നൽകിയ മൊഴികൾ പരിശോധിച്ച ശേഷം വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമെന്നാണ് സൂചന. അതിനിടെ ജയിലിൽ സുനിക്ക് കത്തെഴുതാൻ സഹായിച്ച വിപിൻ ലാലിനെയും പോലീസ് ക്ലബ്ബിൽ എത്തിച്ചിരുന്നു. പോലീസ് കസ്റ്റഡിയിലായിരുന്ന വിപിൻ ലാലിനെ അപ്പുണ്ണിക്കൊപ്പം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. തന്നെ ഭീഷണിപ്പെടുത്തിയാണ് കത്ത് എഴുതിച്ചതെന്ന് വിപിൻ ലാൽ നേരത്തെ മൊഴി നൽകിയിരുന്നു. ഈ കത്ത് അപ്പുണ്ണിയുടെ മൊബൈലിലേക്ക് സുനി വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തത്. അതിനിടയിൽ മഞ്ജു വാര്യരുടെ അടുത്ത സുഹൃത്തും സംവിധായകനുമായ ശ്രീകുമാർ മേനോനും അന്വേഷണ സംഘത്തിന് മുൻപാകെ 1 മണിക്കൂറോളം മൊഴി നൽകി. ദിലീപിന്റെ മൊഴിയിൽ മുംബൈ കേന്ദ്രീകരിച്ച് തനിക്കെതിരെ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഈ മൊഴിയിൽ വ്യക്തത തേടാനാണ് മുംബൈ നിവാസിയായ ശ്രീകുമാർ മേനോനെ ചോദ്യം ചെയ്തത്. ഈ മൊഴികളെല്ലാം ക്രോഡീകരിച്ച് കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യേണ്ടവരെ ഇനിയും വിളിച്ചു വരുത്തുമെന്നാണ് അന്വേഷണ സംഘം അറിയിച്ചത്. എല്ലാ പഴുതുകളും അടച്ച് അനുബന്ധ കുറ്റപത്രം തയ്യാറാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ ഇനിയും നിരവധി പേരെ ചോദ്യം ചെയ്യും. ന്യൂസ് ബ്യൂറോ കൊച്ചി. സംവിധായകൻ ജീൻ പോൾ ലാൽ Honey Bee 2 എന്ന ചിത്രത്തിൽ അനുമതിയില്ലാതെ ഡബിൾ ഉപയോഗിച്ചുവെന്ന യുവനടിയുടെ പരാതിയിൽ കഴമുണ്ടെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ചിത്രത്തിന്റെ CD പരിശോധിച്ച ശേഷമാണ് പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. എറണാകുളം പനങ്ങാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് Honey Bee 2 എന്ന ചിത്രത്തിന്റെ CD പരിശോധിച്ചത്. അനുമതിയില്ലാതെ ബോഡി ഡബിൾ ഉപയോഗിച്ചെന്ന് പരിശോധനയിൽ വ്യക്തമായി. ബോഡി ഡബിൾ ഉപയോഗിച്ചതിന്റെ സാഹചര്യം സംബന്ധിച്ച് പ്രതികളിൽ നിന്നും പോലീസ് മൊഴിയെടുക്കും. ചിത്രത്തിന്റെ സെൻസർ ചെയ്യാത്ത കോപ്പി ഹാജരാക്കാനും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ചിത്രത്തിന്റെ മേക്കപ്പ് മാനെയും പോലീസ് ചോദ്യം ചെയ്തു. ചിത്രീകരണ വേളയിൽ സെറ്റിൽ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നതായി ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. ഇത് സംബന്ധിച്ച് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും പോലീസ് കൂടുതൽ മൊഴിയെടുക്കും. നടി നൽകിയ പരാതിയിൽ ജീൻ പോൾ, നടൻ ശ്രീനാഥ് ഭാസി, സാങ്കേതിക പ്രവർത്തകരായ അനൂപ്, അനിരുദ്ധ് എന്നിവരാണ് പ്രതികൾ. അഭിനയിച്ചതിന് പ്രതിഫലം ചോദിച്ചപ്പോൾ ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നും നടി പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിൽ തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണർ നടിയിൽ നിന്നും കഴിഞ്ഞ ദിവസം മൊഴിയെടുത്തിരുന്നു. 2016 നവംബർ 16 കേസിനാസ്പദമായ സംഭവം നടന്നത്. ന്യൂസ് ബ്യൂറോ കൊച്ചി. ട്രെയിനുകളിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമം വർദ്ധിച്ചതായി കേന്ദ്ര സർക്കാർ. 2 വർഷത്തിനുള്ളിൽ 35% വർധനവാണ് ഉണ്ടായത്. കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രജൻ ഗോഹാർ രാജ്യസഭയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ട്രെയിനുകളിൽ സ്ത്രീകൾക്കെതിരായ വിവിധ രീതിയിലുള്ള അതിക്രമങ്ങൾ കഴിഞ്ഞ 2 വർഷത്തിനിടെ കുതിച്ചുയർന്നതായാണ് കേന്ദ്ര സർക്കാർ കണക്കുകൾ. 2014 448 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. 2015 ആയപ്പോഴേക്കും ഇത് 553 കേസുകളായി വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം 606 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. അതായത് 2 വർഷത്തിനിടെ 35% വർധന. തീവണ്ടികൾക്കകത്ത് സ്ത്രീകളെ ആക്രമിച്ചതിന് 1216 പേർ അറസ്റ്റിലായിട്ടുണ്ടെന്നും റെയിൽവേ സഹമന്ത്രി ചോദ്യത്തിന് മറുപടിയായി രാജ്യസഭയെ അറിയിച്ചു. റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും സുരക്ഷ ഉറപ്പാക്കേണ്ടത് സംസ്ഥാനങ്ങളാണ്. സംസ്ഥാന സർക്കാരുകളുടെ റെയിൽവേ പോലീസ് വഴി സുരക്ഷ ഉറപ്പാക്കണമെന്നും റെയിൽവേ സഹമന്ത്രി രജൻ ഗോഹെയ്ൻ പറഞ്ഞു. സംസ്ഥാന പോലീസിനെ സഹായിക്കാനാണ് റെയിൽവേ സുരക്ഷാ സേന. ട്രെയിനുകളിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നിരവധി കാര്യങ്ങൾ ചെയ്തു. സെക്യൂരിറ്റി ഹെൽപ്പ് ലൈൻ സംവിധാനം നടപ്പാക്കി. 344 റെയിൽവേ സ്റ്റേഷനുകളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചു. മെട്രോ നഗരങ്ങളിൽ പ്രത്യേക വനിതാ സുരക്ഷാ സേനയെ നിയോഗിച്ചിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. എന്നാൽ സ്ത്രീ സുരക്ഷയ്ക്കായുള്ള കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഫലപ്രദമല്ല എന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. സ്ത്രീ സുരക്ഷയ്ക്കായി ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കിയെന്ന് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുമ്പോഴും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ 2 വർഷത്തിനിടെ 35% വർദ്ധിച്ചുവെന്നത് ആശങ്കാജനകമാണ്. ന്യൂസ് ബ്യൂറോ ദില്ലി. ആയുർവേദ ചികിത്സയുടെ പേരിൽ മുൻ പോലീസ് മേധാവി TP സെൻകുമാർ വ്യാജരേഖ ചമച്ച കേസിൽ അന്വേഷണം പോലീസിന് കൈമാറും. അവധി സമയത്ത് പൂർണ്ണ ശമ്പളം ആവശ്യപ്പെട്ട് ചികിത്സാരേഖകൾ ചമച്ച കേസിലാണ് അന്വേഷണം.
അവധി സമയത്ത് പൂർണ്ണ ശമ്പളം ആവശ്യപ്പെട്ട് മുൻ DGP TP സെൻകുമാർ നൽകിയ ചികിത്സാ രേഖകൾ വ്യാജമാണെന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. പൂർണ്ണ ശമ്പളം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് നൽകിയ അപേക്ഷയിലെ ചികിത്സാ രേഖകളിലാണ് കൃത്രിമം നടന്നത്. അവധി എടുത്ത കാലത്ത് തിരുവനന്തപുരം ആയുർവേദ മെഡിക്കൽ കോളേജിൽ ചികിത്സ നടത്തിയെന്നും പൂർണ്ണ ശമ്പളം അനുവദിക്കണമെന്നുമായിരുന്നു അപേക്ഷ. അപേക്ഷയ്ക്കൊപ്പം നൽകിയ ചികിത്സാ രേഖകൾ വ്യാജമാണെന്ന് പ്രാഥമിക പരിശോധനയിൽ തന്നെ കണ്ടെത്തിയിരുന്നു. ചികിത്സയിലാണെന്ന് പറയുന്ന ദിവസങ്ങളിൽ ഫോൺ രേഖ പ്രകാരം സെൻകുമാർ മറ്റു സ്ഥലങ്ങളിലായിരുന്നു. ആശുപത്രിയിൽ OP ഇല്ലാത്ത ദിവസങ്ങളിലെ OP ടിക്കറ്റും രേഖയായി സമർപ്പിച്ചിട്ടുണ്ട്. രേഖകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ സെൻകുമാറിന് ശമ്പളം കൈമാറിയിരുന്നില്ല. ശമ്പളം കൈമാറാത്തതിനാൽ വിജിലൻസ് അന്വേഷണ പരിധിയിൽ വരില്ലെന്നും വ്യാജരേഖ ചമച്ചതിന് പോലീസ് അന്വേഷണം നടത്തണമെന്നും DGP നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. നിയമോപദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. ലോക അത്ലറ്റിക് മീറ്റിൽ PU ചിത്രയെ പങ്കെടുപ്പിക്കണമെന്ന ഉത്തരവ് നടപ്പിലാക്കാത്തതിന് ഹൈക്കോടതി ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷനോട് വിശദീകരണം തേടി. 24 പട്ടികയിൽ ഇല്ലാതിരുന്ന സുധാ സിംഗ് എങ്ങനെ പിന്നീട് പട്ടികയിൽ ഇടം നേടിയെന്നാണ് വിശദീകരിക്കേണ്ടത്. PU ചിത്ര സമർപ്പിച്ച കോടതി അലക്ഷ്യ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. നാളെ ഹർജി വീണ്ടും പരിഗണിക്കുമ്പോൾ കോടതി ഉത്തരവ് നടപ്പാക്കാത്തതിന്റെ സാഹചര്യം ഫെഡറേഷൻ വിശദീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ലോക അത്ലറ്റിക് മീറ്റിൽ ചിത്രയെ പങ്കെടുപ്പിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കാത്തതിനെതിരെയാണ് PU ചിത്ര കോടതി അലക്ഷ്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച കോടതി ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷൻ അധികൃതരോട് ഇത് സംബന്ധിച്ച് വിശദീകരണം തേടി. ലോകമീറ്റിൽ താരങ്ങളെ ഉൾപ്പെടുത്തുന്നതിനുള്ള സമയപരിധി കഴിഞ്ഞുവെന്നായിരുന്നു ഫെഡറേഷൻ കോടതി അറിയിച്ചത്. അങ്ങനെയെങ്കിൽ സുധാ സിംഗ് എങ്ങനെ പട്ടികയിൽ ഇടം നേടിയെന്ന് കോടതി ചോദിച്ചു. 24 അവസാന തീയതിയായി ഫെഡറേഷൻ പറയുന്നത്. 27 പ്രസിദ്ധീകരിച്ച പട്ടികയിൽ സുധാ സിംഗിന്റെയോ PU ചിത്രയുടെയോ പേരുണ്ടായിരുന്നില്ല. എന്നാൽ 30 അന്താരാഷ്ട്ര അത്ലറ്റിക് ഫെഡറേഷന്റെ വെബ്സൈറ്റിൽ സുധാ സിംഗിന്റെ പേര് പ്രത്യക്ഷപ്പെടുന്നു. ഇതെങ്ങനെ സംഭവിച്ചുവെന്നാണ് ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷൻ അധികൃതർ വിശദീകരിക്കേണ്ടത്. ഫെഡറേഷൻ സെക്രട്ടറി ഉടൻ എതിർ സത്യവാങ്മൂലം സമർപ്പിക്കണം. സെക്രട്ടറി സ്ഥലത്തില്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട മറ്റാരെങ്കിലും ഇക്കാര്യം വിശദീകരിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഫെഡറേഷനുമേൽ സർക്കാരിന് നിയന്ത്രണം ഉണ്ടാകേണ്ടതാണെന്നും കോടതി നിരീക്ഷിച്ചു. നാളെ ഹർജി വീണ്ടും പരിഗണിക്കും. ന്യൂസ് ബ്യൂറോ, കൊച്ചി. സ്ത്രീധന കേസുകളിൽ നിജസ്ഥിതി അറിയാതെ നിയമ നടപടികൾ പാടില്ലെന്ന വിധിക്കെതിരെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സുപ്രീംകോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകും. കോടതി ഉത്തരവിനെതിരെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വനിതാ സംഘടനകൾ സുപ്രീംകോടതിക്ക് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. സ്ത്രീധന നിരോധന നിയമത്തിൽ വെള്ളം ചേർക്കാൻ അനുവദിക്കില്ലെന്ന് വനിതാ സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഉൾപ്പെടെ 16 വനിതാ സംഘടനകളാണ് സുപ്രീംകോടതിക്ക് മുന്നിൽ പ്രതിഷേധിച്ചത്. സുപ്രീംകോടതി ഉത്തരവ് സ്ത്രീധന നിരോധന നിയമവകുപ്പ് 498A ദുർബലപ്പെടുത്തുമെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. സ്ത്രീധന നിരോധന നിയമം ദുരുപയോഗപ്പെടുത്തുന്നു എന്ന നിഗമനത്തിന് കൃത്യമായ തെളിവുകളോ കണക്കുകളോ ഇല്ല. കേസുകളിൽ നിജസ്ഥിതി അറിഞ്ഞു മതി, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നിയമ നടപടികളെന്ന ഉത്തരവ് സ്ത്രീകളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതാണെന്നും വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുമെന്നും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി മറിയം തവള പറഞ്ഞു. ഉത്തരവിനെതിരെ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിന് നിവേദനം നൽകി. ഇതുകൂടാതെ നിയമ നടപടികളും തുടരും. ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീംകോടതിയെ സമീപിക്കുമെന്നും മഹിളാ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. സമരങ്ങൾക്ക് നിരോധനമുള്ള സുപ്രീംകോടതി പരിസരത്താണ് വനിതകളുടെ പ്രതിഷേധം നടന്നത്. സുപ്രീംകോടതി ഉത്തരവ് സ്ത്രീകളുടെ അവകാശത്തിനുമേലുള്ള കടന്നുകയറ്റമാണെന്ന് വനിതാ സംഘടനകൾ ആരോപിക്കുന്നു. അതീവ സുരക്ഷാ മേഖലയായ സുപ്രീംകോടതിക്ക് മുന്നിൽ നടത്തിയ ഈ പ്രതിഷേധം വരാനിരിക്കുന്ന സമരങ്ങളുടെ തുടക്കമാണെന്നാണ് വനിതാ സംഘടനകൾ പറയുന്നത്. സുപ്രീംകോടതിക്ക് മുന്നിൽ നിന്നും ക്യാമറമാൻ നയൻ ദേവരാജിനൊപ്പം എം സന്തോഷ്. ജനത്തിന് ഇരുട്ടടി നൽകി പാചകവാതക സബ്സിഡി നിർത്തലാക്കാൻ ഒരുങ്ങി കേന്ദ്ര സർക്കാർ. ഓരോ LPG സിലിണ്ടറിനും മാസം തോറും 4 രൂപ വീതം വർദ്ധിപ്പിക്കും. വർഷം 48 രൂപ വീതം വർദ്ധിപ്പിച്ച് അടുത്ത മാർച്ച് മാസത്തോടെ സബ്സിഡി നിർത്തലാക്കാനാണ് തീരുമാനം. ഒരു റിപ്പോർട്ട് കൂടി കാണാം. നമസ്കാരം. കേന്ദ്ര പെട്രോളിയം മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തന്നെയാണ് പൊതുമേഖലാ കമ്പനികളോട് LPG വില വർദ്ധിപ്പിക്കാൻ നിർദ്ദേശം നൽകിയതായി ലോക്സഭയിൽ അറിയിച്ചത്. സബ്സിഡി ഇനത്തിൽ സർക്കാരിനുള്ള സാമ്പത്തിക ഭാരം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി വില വർദ്ധിപ്പിക്കുന്നു എന്നാണ് വിശദീകരണം. 86 രൂപയാണ് സർക്കാർ ഓരോ സിലിണ്ടറിനും സബ്സിഡി ഇനത്തിൽ ഇപ്പോൾ നൽകുന്നത്. സർക്കാർ നൽകുന്ന സബ്സിഡി ബാധ്യത ഇല്ലാതാക്കാൻ, അതായത് വർഷം തോറും ഓരോ ഉപഭോക്താവും 48 രൂപ അധികം നൽകണം. സബ്സിഡി ഇനത്തിൽ സർക്കാർ നൽകുന്ന 86 രൂപ ഇത്തരം വിലവർദ്ധനവിൽ ഉപഭോക്താക്കളിൽ നിന്ന് തന്നെ നേരിട്ട് ഈടാക്കാനാണ് നിർദ്ദേശം. 544 രൂപയുള്ള LPG സിലിണ്ടർ സബ്സിഡിയോടുകൂടി 477 രൂപയ്ക്കാണ് ഇപ്പോൾ പ്രധാന നഗരങ്ങളിൽ ലഭിക്കുന്നത്. 2018 മാർച്ച് മാസത്തോടെ ഈ സർക്കാർ സബ്സിഡി പൂർണ്ണമായും നിർത്തലാകും.
तो फिर वहाँ से हटा के वहाँ करना पड़ता है, वहाँ से वहाँ सारे फिर घर का माहौल बिगड़ जाता है, सब लोग फिर घर में लड़ाइयाँ झगड़ा परेशानी रहने लग जाती है हर एक घर में। ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ, ഭാരത് പെട്രോളിയം, ഹിന്ദുസ്ഥാൻ പെട്രോളിയം തുടങ്ങിയ പൊതുമേഖലാ കമ്പനികളോട് ആദ്യം ഓരോ സിലിണ്ടറിനും മാസം തോറും 2 രൂപ വർദ്ധിപ്പിക്കാനായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഈ തുക സബ്സിഡി ഇനത്തിലെ നഷ്ടനികുതിയിൽ നിന്ന് പൊതുമേഖലാ കമ്പനികൾ അറിയിച്ചതിനെ തുടർന്നാണ് മാസം 4 രൂപ വീതം വർദ്ധിപ്പിക്കുന്നത്. 18 കോടിയോളമുള്ള രാജ്യത്തെ ഗാർഹിക ഉപഭോക്താക്കളെയാണ് തീരുമാനം പ്രതികൂലമായി ബാധിക്കുക. എണ്ണ വിപണിയെ പൂർണ്ണമായും GST നിന്ന് ഒഴിവാക്കിയുള്ള നീക്കത്തിന് പിന്നാലെയാണ് LPG സിലിണ്ടറിന് മാസാമാസം വില വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ നീക്കം. മനുശങ്കർ, ദില്ലി.